നമുക്ക് ക്ലൈമറ്റ് നല്ലപോലെ അനുകൂലമായിരുന്നു. അതായത് വെയിലില്ല, കോട ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യം പോയപ്പോഴത്തേക്കും കോടയൊക്കെ മാറി വ്യൂ, അത്യാവശ്യം വ്യൂ കാര്യങ്ങളൊക്കെ കിട്ടി. മുകളിൽ പോയപ്പോ ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റ് ആയിരുന്നു ഇത് കിട്ടിയത്. ലാസ്റ്റ് കുറച്ച് പേര് നമുക്ക് വഴിപ്പെട്ടൊക്കെ പോയി രക്ഷിച്ചൊക്കെ വഴി വെട്ടിക്കൊണ്ട് അവര് തിരികെ എത്തിയത്. അവർക്ക് ഇതൊക്കെയാണ് നമുക്കൊരു എക്സ്പീരിയൻസ്. ഈ ഒരു കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ് ഒന്നും നമുക്ക് എല്ലായിടത്തും കിട്ടുന്നില്ല. ഇതുപോലെ കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ് ആയിട്ട് എടുത്താൽ മതി എല്ലാവരും. ലൈക്ക് ഇങ്ങനെ ലൈക്ക് നൈറ്റ് ട്രക്ക്, ഈവൻ നൈറ്റ് ട്രക്ക് എന്ന് പറഞ്ഞാൽ ചിലവർ പെട്ടുപോകും, അല്ലെങ്കിൽ ചിലവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്നും സംഭവിച്ചില്ല. ലൈക്ക് എല്ലാവരും ഓക്കെ ആയിട്ട് നമുക്ക് എല്ലാം ഓക്കെ ആയിട്ട് അനുകൂലമായിട്ട് വന്നു ഇതുവരെ ഉള്ള കാര്യങ്ങൾ. ഓക്കെ, പിന്നെ ഉച്ചത്തെ ഫുഡൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. സൂപ്പർ, 5 സ്റ്റാർ. നാളെ ആളെ ഞാൻ വിളിച്ചു തരാം, ഒന്ന് പറഞ്ഞേക്കാവോ? ഒരു മിനിറ്റ് ചേച്ചി, മീൻകറിയുടെ അഭിപ്രായം എല്ലാരും കൂടി ഒരുമിച്ച് കേട്ടോ. റെഡി, 1 2 3 കേട്ടോ? കറിയൊക്കെ ഓരോന്നായിട്ട് ലെവലായിരുന്നു കേട്ടോ. ഞങ്ങൾ വൈകുന്നേരവും വന്ന് കഴിച്ചു. ഹലോ ചേച്ചി, ഹലോ കേട്ടോ ചേച്ചി? കേട്ടായിരുന്നോ? നാളെയും അതേപോലെ ഫിഷ് കറി കിട്ടിയാൽ ഉപകാരം. ടോർച്ച് ലൈറ്റ് ട്രെഡിങ് ബാക്ക് ഹോം, അതും രാത്രി മഴയത്ത് ആ ഒരു എന്താ പറയാ സ്ലിപ്പറി പാതയിലൂടെ തിരിച്ചു വരാൻ പറ്റില്ല. അതൊരു വളരെ യുണീക്ക് എക്സ്പീരിയൻസ്. ആ സമയത്ത് നമുക്ക് ഇച്ചിരി 1-2 പ്രാവശ്യം സ്ലിപ്പായെങ്കിലും പക്ഷെ തിരിയിപ്പോൾ നോക്കുമ്പോഴത്തേക്ക് അത് വളരെ ഒരു മെമ്മറബിൾ എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ യുണീക്ക് എക്സ്പീരിയൻസ് ആയിരുന്നു. പല ട്രക്കിനും പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു ടോർച്ച് ലൈറ്റ് ട്രെഡിങ് ബാക്ക് ഹോം, അതും അട്ടൗണിലെ ഏരിയ, മഴയുള്ള ടൈം, സ്ലിപ്പറി പാട്ട്, ഓട, എല്ലാരും കൂടെ ഉള്ള ഒരു നല്ലൊരു വൈബും നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവരും കൂടെ ഉള്ള വൈബ്, അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. സൂപ്പർ. നമ്മള് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നല്ല, പക്ഷെ അതെല്ലാം കൂടെ ഒരുമിച്ച് സംഭവിച്ചു പോയത്. നിങ്ങൾക്ക് മെമ്മറബിൾ ചെയ്യാൻ പറ്റുന്ന വൺ ഓഫ് ദി ബെസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും ഇന്ന് കയറിയ ഒരു സാധനം. ആ ഒരു വ്യൂ അത് എല്ലാം കിട്ടി. കോട കിട്ടി, വ്യൂ കിട്ടി, മഴ കിട്ടി, എല്ലാം കിട്ടി. അവിടെ മോള് കയറുമ്പോഴത്തേക്ക് നല്ലൊരു നിങ്ങൾ കൂടി ഒന്ന് ഓണാണെങ്കിൽ ഓണാക്കാം. ഓക്കെ, നമ്മൾ ഓണാണ്. പാട്ടിട്ടേ അവിടെ ഒരാൾ കളിക്കാൻ റെഡി ആയിട്ടാണ്, അതാണ് വേണ്ടത്. അപ്പോ ജേർണി ക്രാഫ്റ്റിന്റെ 37ാമത്തെ ഇവന്റ് ആണ്. അതായത് നമ്മൾ ഫസ്റ്റ് ടു ലാസ്റ്റ് 37ാമത്തെ ഇവന്റ് ആണ്. ഉറുമിക്കരയുടെ 2ാമത്തെ ഇവന്റ് ആണ്. ഫസ്റ്റ് ബാച്ചിൽ ഒരാളുണ്ടായിരുന്നു, ശ്രീരാജ്. അവൻ തന്നെ വീണ്ടും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നെയും വന്നായിരുന്നു. ഒരു കാര്യം പറയാനുണ്ട്. ഞങ്ങള് കുറച്ച് ശ്രീരാജ് നമ്മുടെ കൂടെ ഇപ്പൊ കുറെ ട്രിപ്പ് വരുന്നുണ്ട് കേട്ടോ. ഇത്രയും മീൻസ് ഞാൻ നോക്കിയിട്ട് വളരെ എന്താ പറയാ എല്ലാവർക്കും ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കും, എല്ലാവരെയും ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഹെൽപ്പ് ചെയ്യും കേട്ടോ. കാരണം അത് എല്ലാവർക്കും വരുന്ന ഒരു കാര്യമല്ല. അവര് വേണമെങ്കിൽ വരട്ടെ എന്ന് വിചാരിക്കുന്നവരുണ്ട്. അപ്പം പുള്ളിക്കാരൻ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മള് മാത്രമൊക്കെ ട്രിപ്പിനൊക്കെ പോകുമ്പോഴേ ഫുഡിന്റെ കാര്യത്തിലാണെങ്കിൽ പുള്ളിക്കാരൻ ഭയങ്കര ഇതാണ് കേട്ടോ. എടാ ഫുഡ് എത്ര അതൊന്നും കുഴപ്പമില്ല, പറയണം അത് ഫുഡല്ലേ എന്ന്. അതൊരു നല്ലൊരു ഇതാണ് കേട്ടോ. വേറൊരാൾക്ക് നമ്മളൊരു ഫുഡ് വാങ്ങി കൊടുക്കുക, ഷെയർ ചെയ്യാം, ഷെയറിങ് മെന്റാലിറ്റി, അങ്ങനെ നല്ലൊരു കുറെ കാര്യങ്ങളുള്ള ഒരാളാണ് ശ്രീരാജ്. അത് മാത്രം അപ്പൊ നമ്മള് ട്രാവലറിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പരിചയപ്പെട്ടായിരുന്നു. അപ്പം ബാക്കിയുള്ളവര് കുറവാന്ന് തോന്നുന്നല്ലേ, ആണ് കൂടുതലും ഇരിക്കുന്നത്. ബാക്കിയുള്ളവർ എന്തായാലും എല്ലാവരും നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ? ഓക്കെ, രാഹുലിന്റെ പേര് എല്ലാവരും എന്റെ പേര് അറിയില്ല. എന്റെ പേര് സത്യ.
ഓക്കെ ഡീറ്റെയിൽസ് പറയാം. മീൻസ് എവിടെയാ സ്ഥലം, എന്താ വർക്ക് ചെയ്യുന്നതെന്ന്. അതിന്റെ പേര് മാത്രം നിങ്ങൾ അടുത്ത ആള് പറയണം. ആളുടെ പേരും കൂടെ പറയണം. ഓക്കെ, അതാണ് ടാസ്ക്. ഓക്കെ ആണല്ലോ അല്ലേ? ഓക്കെ അല്ലേ? എവിടെ തുടങ്ങാം? സൈഡ് പോ. ഹായ്, എൻ്റെ പേര് അവിനാഷ്. ട്രിവാൻഡ്രത്ത് വരുന്നു. എന്റെ പേര് സൗമ്യ. ഞാൻ ട്രിവാൻഡ്രംകാരിയാണ്. അപ്പൊ അതിനെപ്പറ്റി അവർ മേ ബി ഡീറ്റെയിൽസ് ആയിട്ട് പറയും. ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എൻ്റെ പേര് നിഷാൽ. ഞാൻ വിമലാൻ ചൈൽഡിലെ നിഷാൽ വിമലാൻ ചൈൽഡിൽ IT ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്. Raj, Nishal, and I am Rajiv. I am also into medical devices company. I am a colleague of Anuraj, and I am from Visakhapatnam. Rajiv and myself Swaminathan. I am from Bahamuttur. I am also working. Swaminathan. Better we can say. Swaminathan and myself Devendra. Myself Kasika. So I am. എൻ്റെ പേര് ഗിരീഷ് എന്നാണ്. ഞാൻ ആക്ച്വലി ഷൊർണൂർ അടുത്താണ് എൻ്റെ വീട്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ് ആണ്. ഞാൻ VSSCയിലാണ് വർക്ക് ചെയ്യുന്നത്. So first introduce myself. So this is Rajiv Priyan. I am from. This is Rajiv Priyan. Yeah, I am Rajiv Priyan. Rajiv Mahapatra and Rajiv Priyan. Yeah. എൻ്റെ പേര് ശ്രീശങ്കർ. കേരള സ്പേസ് കേരള സ്പേസ് പാർക്കിൽ വർക്ക് ചെയ്യുന്നു. എൻ്റെ പേര് മിഥുൻ. IT-ലാണ് വർക്ക് ചെയ്യുന്നത്. അതെ, മിഥുൻ IT-ലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ പേര് സോളമൻ. ചാലക്കുടി അടുത്ത് കൊടകര വീട്. എന്റെ പേര് ലക്ഷ്മി. ലക്ഷ്മി എന്ന പേര്. പാലക്കാട് നിന്നാണ്. ട്രാൻസ്ഫർത്ത് വർക്ക് ചെയ്യാണ്. വീട്ടിൽ ഞാൻ ശ്രീരാജ്. എൻ്റെ പേര്. ട്രിവാൻഡ്രത്താണ് വീട്. ഞാനിപ്പോ ലക്ഷ്മി ശ്രീരാജ് കൃപ. ഓക്കെ, ആദ്യം പേര് സത്യ, നിരഞ്ജന, അവിനാഷ്, സൗമ്യ. കൃപ, ശ്രീരാജ്, ലക്ഷ്മി, ശ്രീശങ്കർ. എവിടെ പറയാനുണ്ടല്ലേ? രാജീവ്, ശ്രീശങ്കർ, മിഥുൻ, സോളമൻ, രാജീവ്, അസീന, ഗിരീഷ്, പ്രസീത, ദേവേന്ദ്രൻ, സ്വാമി, രാജീവ് 1, നിഷാൽ, ബിനു, സൗമ്യ, സത്യ. താമസം. ഷഫീഖ് ഖാൻ എം.
പത്മനാഭൻ, ശ്രീനിഷ്. ഞാൻ തിരുവനന്തപുരത്ത് തന്നെയാണ്, വീട്ടിൽ ഒരാളാണ്, വൈഫുണ്ട്, 2 കുട്ടികളുണ്ട്. ഞാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വർക്ക് ചെയ്യുന്നു ഇപ്പോൾ തൽക്കാലം. എൻ്റെ പേര് രഞ്ജിത്ത്, ട്രിവാൻഡ്രം തന്നെ, വെമ്പായം. ഫസ്റ്റ് എന്തിനു പറയണം? എന്നെ കുറിച്ച് പറയണം. എൻ്റെ പേര് കണ്ണൻ, ട്രിവാൻഡ്രത്താണ് സ്ഥലം. ട്രിവാൻഡ്രത്ത് വെഞ്ഞാറമൂടിന് നെടുമങ്ങാടിനും ഇടയ്ക്കുള്ള സ്ഥലം. കറക്റ്റ് പേരെന്ന് പറഞ്ഞാൽ മൂന്നാനക്കുഴി എന്ന് പറയും. എൻ്റെ പേര് പ്രബോധാവും, ഞാൻ ട്രിവാൻഡ്രത്താണ്. എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ലൈക്ക് നേരത്തെ നല്ല വ്യത്യാസമുണ്ട്. ലൈഫും തമ്മിലുള്ള നല്ല വ്യത്യാസമുണ്ട്. സൺഡേസ് ഒക്കെ വെറുതെ ഇരുന്ന് എനിക്കൊരു വൈഫും അപ്പൊ പിന്നെ ഏജിന്റെ ആയതുകൊണ്ട് ഇപ്പൊ ഇന്ന് തന്നെ ഞാൻ രാവിലെ അടുത്ത് ചോദിച്ചത് എനിക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ചോല ട്രിപ്പില് ഞാൻ ഏറ്റവും പുറകിലായിരുന്നു. സത്യ ഒക്കെ ആയിരുന്നു ലാസ്റ്റ് തന്നെ ഹെൽപ്പ് ചെയ്ത് ഫ്രണ്ടിലോട്ട് വന്നത്. എനിക്ക് നടക്കാൻ പ്രയാസമായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ നിങ്ങളുടെ എല്ലാവരുടെയും ആ ഒരു എന്തൂസിയാസം കണ്ടിട്ടാണ് പറയേണ്ട ഒരു സംഭവമാണ്. അതായത് കോർഡിനേറ്റേഴ്സ് നമുക്ക് 3 പേരുള്ളൂ, ലൈക്ക് എല്ലായിടത്തും എത്തിപ്പെടണമെന്നില്ല. പക്ഷെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി സപ്പോർട്ട്, നല്ലൊരു സപ്പോർട്ടായിരുന്നു എല്ലാവരും. ബാക്കിയുള്ള അവിടുന്ന് ഞാനും അവിടുന്ന് പതുക്കെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് പോകാൻ ഞാനിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കുമ്പോഴത്തേക്കും ബാക്കിയുള്ളവരൊക്കെ പോകുന്നു എന്ന് പറയുന്നു. അപ്പൊ നമ്മള് ഈ പറഞ്ഞ പോലെ നമുക്ക് യൂത്തനായതുകൊണ്ട് അല്ല കോസ്മെറ്റിക്സിന്റെ ബിസിനസ്സും അല്ല നമ്മള് കാണാൻ കോസ്മെറ്റിക്സ് സെയിലൊക്കെ ആയതുകൊണ്ട് നമ്മള് മീശയൊക്കെ വെളുപ്പിച്ച് മുടിയൊക്കെ ടൈ ചെയ്ത് വെളുപ്പിച്ച് അല്ല സോറി തിരിഞ്ഞുപോയി കറുപ്പിച്ച് നമ്മള് ഒരു ഏറ്റവും ടോപ്പിൽ കയറി സത്യം പറയാന്നുണ്ടെങ്കിൽ ഒരു എവറസ്റ്റ് ആക്ച്വലി 30,000 ഫീറ്റ് ഇല്ലേ നമ്മൾ കയറിയത്. ഞാൻ പോയിട്ടുള്ളതിൽ ഏറ്റവും ടഫസ്റ്റ് ആയിരുന്നു. പക്ഷെ വലിയ ടയർഡൊന്നും അല്ല, ഇതായിട്ടാണ് ഇരിക്കുന്നത്. പേര് പറയാം. ഷാപ്പാട്ട് രാമൻ. 7 മണിക്ക് തന്നെ നിങ്ങളുടെ എല്ലാം ഫ്രഷൊക്കെ ചെയ്ത് പാക്ക് ചെയ്ത് ഉൾപ്പെടെ നിങ്ങൾ 7 മണിക്ക് ഇവിടെ അസംബിൾ ആവാം. ഇവിടെ തന്നെ ബാഗേജ് എല്ലാം നമ്മൾ പിന്നെ ഇവിടെ വരത്തില്ല, വെക്കേറ്റ് ചെയ്ത് പോവാണ്. പിന്നെ നമ്മൾ ട്രക്ക് ചെയ്ത് അതുവഴി അങ്ങ് പോവാം, ഇങ്ങോട്ടേക്ക് വരത്തില്ല. അതായത് ഈ ബാഗ് നമ്മൾ പുള്ളിയുടെ വീട്ടിൽ കൊണ്ട് വെക്കും. എന്നിട്ട് മിനി ബാഗിലായിരിക്കും നമ്മൾ ബാക്കി സാധനങ്ങൾ ഇന്ന് പോയില്ലേ, ഇന്ന് പോയതുപോലെ തന്നെ ആ മിനി ബാഗിലായിരിക്കും എക്സ്ട്രാ ആ ഒരു ഫുഡ് പാക്കറ്റും കൂടി ക്യാരി ചെയ്തിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. എന്നിട്ട് ഏകദേശം നമ്മളൊരു 3 മണി മാക്സിമം ഒരു 4-4:30 തന്നെ നിർത്താനുള്ള പ്ലാനിലാണ്. അതായത് നമുക്ക് മദാമക്കുളം വരുന്നുണ്ട്, പാപ്പാനി വാട്ടർഫാൾസ് ഒരു ചെറിയൊരു ബാത്ത് പരിപാടിക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. വെള്ളം എങ്ങനെയാണെന്ന് അറിയത്തില്ല, നല്ല ഫോഴ്സ് ആണെങ്കിൽ മേ ബി ഇറങ്ങാൻ പറ്റത്തില്ല. അത് ഞാൻ ജസ്റ്റ് ഇപ്പോൾ പറയാം. ലൈക്ക് നമുക്ക് നോക്കാം മാക്സിമം മഴയുടെ ഇതൊക്കെ നോക്കിയിട്ട് എല്ലാവരും സേഫ്റ്റിയും കൂടെ നോക്കണം നമുക്ക്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമുക്ക് എന്തായാലും ഏകദേശം ഒരു 4:30 തന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള രീതിയിൽ സെറ്റാക്കാം. മാക്സിമം 5 മണി, അതിനപ്പുറം എന്തായാലും പോകത്തില്ല. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അങ്ങനെ കാരണം 5 മണിക്ക് ഇറങ്ങിയാൽ ഏകദേശം ഒരു 9 മണി 10 മണി അടുപ്പിച്ച് ട്രിവാൻഡ്രം എത്തും. 4 മണിക്കൂർ എന്തായാലും വേണം ട്രിവാൻഡ്രം എത്താനായിട്ട്. അങ്ങനെയാണ് നമ്മൾ ഏകദേശം പ്ലാൻ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ നാളെ എല്ലാവരും എനർജറ്റിക് ആയിട്ട് ഇതേപോലെ ഇന്ന് കയറിയ എനർജി തന്നെ നാളെ എന്തായാലും എല്ലാവരും കാണണം. എല്ലാവരും ഹെൽപ്പ് ചെയ്യുക. ലൈക്ക് ഒരാള് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ മറ്റുള്ള ഒരാള് നാളെ മാത്രമല്ല ഒരേപോലെ എല്ലാവരും ഒരേപോലെ തന്നെ പോകുന്നതായിരിക്കും. പിന്നെ ജസ്റ്റ് എന്തെങ്കിലും അതായത് ഈ ഇന്ന് സ്ലോ ആയിട്ട് തോന്നിയ ആൾക്കാർ മനോജേട്ടന്റെ കൂടെ തന്നെ പോവാം, ഫ്രണ്ടിൽ തന്നെ കാണാൻ. ഓക്കെ, ഇച്ചിരി ഫാസ്റ്റ് ആണെങ്കിൽ ബാക്ക് നടന്നാലും കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി സ്ലോ ആയിട്ട് തോന്നിയ ആൾക്കാർ ചേട്ടൻ പറയുന്ന ഇൻസ്ട്രക്ഷൻ കുറച്ച് നന്നായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അത്യാവശ്യം മഴയൊക്കെ ചെയ്യരുത് എന്ന് പറയുമ്പോ ചെയ്യരുത്
ഓക്കെ ഇന്നത്തെ ചെയ്യാൻ കാലം കുറച്ചും നിൽക്കരുത്. കൂടെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ട്രക്കാണ് സ്ലിപ്പറി ആ മദാമക്കുളത്തിന്റെ അടുത്തൊക്കെ എത്തുമ്പോഴത്തേക്കും മദാമക്കുളം മിഷൻ ഡേഞ്ചർ ആണ് ഇപ്പൊ മാക്സിമം. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതുപോലെ തന്നെ കേൾക്കുക, അത് ഫോളോ ചെയ്ത് കുറച്ച് പേർക്ക് തന്നെ അറിയാം. ഞാൻ രാവിലെ ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു. എൻ്റെ പേര് അരവിന്ദ്, ഞാൻ രാഹുലിൻ്റെ കൂടെ അലയൻസിലാണ് വർക്ക് ചെയ്യുന്നത്. വീട്ടില് അമ്മയുണ്ട്, അനിയത്തിയുണ്ട്. പിന്നെ ജനി കർഷകരുടെ ട്രക്ക് തുടങ്ങിയിട്ട് ഒരു വർഷത്തിൽ കൂടുതലായി. ഞാൻ ബാലരാമപുരം സ്വദേശിയാണ്. ഏകദേശം നമ്മളെ കൂടെ ഏകദേശം നമുക്ക് 1 year മുമ്പ് തന്നെ പുള്ളി ജോയിൻ ചെയ്തായിരുന്നു. ലൈക്ക് നിങ്ങളെ പോലെ തന്നെ ജോയിൻ ചെയ്തതാണ്. ഇപ്പോൾ കോർഡിനേറ്റർ ആയിട്ട് കൂടെ കൂടിയിട്ടുണ്ട്, ഹെൽപ്പിംഗ് ഒക്കെ ആയിട്ട്. പിന്നെ നമ്മൾ അല്ലാണ്ട് തന്നെ വണ്ടി ട്രക്കും കാര്യങ്ങളൊക്കെ ട്രിവാൻഡ്രത്ത് തന്നെ സെറ്റ് ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് കതിർമുടി ട്രക്ക് ചെയ്യുന്നുണ്ട്, ചോല ട്രക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ അഗസ്ത്യാർകൂടം, പിന്നെ മത്തേരാൻ ചെയ്യുന്നുണ്ട്. അപ്പം പാരലി നമുക്ക് വേറെ കുറച്ച് ട്രക്സും